റുപ്പീസ് ബഡ്ജറ്റ് റേഞ്ചിൽ നല്ല പ്രീമിയം റേഞ്ചിൽ വരുന്ന ഒരു പക്ക ഫിനിഷിങ്ങിൽ വരുന്ന ഒരു പെൻഡൻ്റാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ പേജിൽ കൊണ്ടുവരണം എന്ന് ഒരുപാട് നാളായിട്ട് വിചാരിച്ച് ഇപ്പോഴാണ് എനിക്കത് ശരിക്കും സ്റ്റോക്ക് കൊണ്ടുവരാൻ പറ്റിയത്. അതിന് ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. അപ്പോൾ ആ പെൻഡൻറ്റിൻ്റെ ഒരു ബ്യൂട്ടി നോക്കിയിട്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കൃഷ്ണ ഐഡിയലിനകത്ത് വൈറ്റ് ബീഡ്സ് ആണ് നമുക്ക് പെയറിംഗ് ആയിട്ട് വരുന്നത്. അതേപോലെ തന്നെ എടുത്ത് പറയണം, അതിൻ്റെ ഇയറിങ്സും സെയിം പെയറിംഗ് ആയിട്ടാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ DM ആക്കിക്കോ. വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് നമുക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ കൂടെ ഞാൻ കാണിച്ചു തരാം.